जीवन का मकसद तू है, जीने का कारण तू है। പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ചാനൽ വണ്ണിന്റെ മഹാരാഷ്ട്ര മിഷന്റെ ഒരു മീറ്റിംഗിലേക്ക്, ഒരു സായാഹ്ന മീറ്റിംഗിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. പകലിലെ ചേരികളിലൊക്കെയുള്ള മീറ്റിംഗുകൾക്ക് ശേഷം ഞങ്ങൾ സായാഹ്നം ഒരു സ്ഥലത്ത് കൂടുവാനിടയായത് മീരജ് പട്ടണത്തിൽ നിന്നും സ്വല്പം മാറി അതിൻ്റെ ഒരു പ്രാന്തപ്രദേശത്തുള്ള ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്ത് ഒരു സായാഹ്ന മീറ്റിംഗ്. അവിടെ സന്തോഷ് പാസ്റ്ററിന് ഒരു ചെറിയ കൂടിവരവുണ്ട്, ഒരു ചെറിയ സഭാ കൂടിവരവുണ്ട്. അതിനടുത്ത് ഒരു സ്ഥലത്ത് വീടുകളുടെ നടുവിൽ ഒരു മീറ്റിംഗ് ഞങ്ങൾ ക്രമീകരിച്ചു. ആ മീറ്റിംഗ് വളരെ അനുഗ്രഹമായിരുന്നു. അതിലേക്കുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ആ മീറ്റിംഗ് നമുക്ക് ഒരുമിച്ച് പങ്കെടുക്കാം. അതിൽ ദൈവം ശുശ്രൂഷിപ്പാൻ എനിക്ക് ഭാഗ്യം നൽകി. നമുക്ക് ഒരുമിച്ച് ആ മീറ്റിംഗിലേക്ക് കടന്നു പോകാം. പ്രാരംഭമായിട്ട് നമ്മുടെ എബി സഹോദരൻ പാട്ടുകൾ പാടി ഹിന്ദിയിൽ ജനത്തിന് സന്തോഷമായി തീർന്നു. നമുക്ക് ആ മീറ്റിംഗിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക് കടന്നു പോകാം. കർത്താവ് ഇവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു, ലവ് യു. നിങ്ങളുടെ മനോജ്.
हो रहा हमारे संग संग है, ओ सेनाओं का यहोवा हमारे संग संग है, राक्षस का परमेश्वर हमारा जगत है, सेनाओं का यहोवा हमारे संग संग है, राक्षस का परमेश्वर हमारा जगत है। नेत्र बंद करिए, प्रार्थना करिए। सर्वशक्तिमान जीवंत परमेश्वर, सुंदर रात्रीच्या वेळेसाठी प्रार्थना करीत आहे परमेश्वर। खरोखर खाली ज्या ठिकाणी आलेला सर्व लोकांना परमेश्वर तुझ्या हातामध्ये आम्ही समर्पण करतो परमेश्वर। आम्ही खाली ओपन ठिकाणी आम्ही बसलेला आहे परमेश्वर, आम्हाला सुंदर वातावरण परमेश्वर करून देईल असा आम्ही विश्वास करीत आहे। प्रकृती परमेश्वर हालेलुया तू निर्माण केलेला आहे, आम्हाला पण तू निर्माण केलेला आहे परमेश्वर। तुझ्या उपस्थितीसाठी तुझ्या गौरवासाठी आम्ही कार्य करत असताना परमेश्वर तुझा गौरव ज्या ठिकाणी प्रगट होऊ दे परमेश्वर। आमच्या मीटिंग संपूपर्यंत परमेश्वर कलली आम्हाला सुंदर वातावरण परमेश्वर तू करून दे कलली। ज्या ठिकाणी उपस्थिती असलेला लहानपासून थोरपर्यंत कलली सर्वांना परमेश्वर तुझ्या हातामध्ये आम्ही समर्पण करून प्रार्थना करीत आहे परमेश्वर। हालेलुया, विशेष करून हालेलुया परमेश्वर तुझ्या दास लोकांना आमच्या मध्ये तू घेऊन आल्याबद्दल आम्ही कोटी कोटी धन्यवाद देतो। आज देवाचा दासाच्या मुखातून निघणारे देवाचं वचन प्रत्येकांच्या अंतकरणामध्ये स्पर्श होणा स्पर्श करण्यासाठी आम्ही येशू ख्रिस्ताच्या नामावर आम्ही प्रार्थना करतात। परमेश्वरचा गौरव परमेश्वरचा कृपा प्रत्येकांच्या जीवनामध्ये होण्यासाठी प्रार्थना करतात। आमच्या मीटिंगच्या सुरुवातीपासून शेवटपर्यंत परमेश्वर तुझ्या उपस्थिती तुझं सानिध्य आमच्यामध्ये असावे परमेश्वर। मान महिमा गौरव परमेश्वर तुला देतो। आमच्या प्रार्थना प्रभू येशू ख्रिस्ताच्या नामावधी ऐकी म्हणता, आमेन आमेन। देवाच्या नावाला धन्यवाद असो। इथं आलेला सर्व लहान लेकर सिस्टर लोक आंडी लोक अंगल लोक सर्वांना प्रभू येशू ख्रिस्ताच्या नामामध्ये आम्ही प्रेमळ वंदन करीत आहे। हालेलुया, परमेश्वर आम्हाला घेऊन जाण्यासाठी परत आले नाही म्हणताना परमेश्वर त्यांच्या दास लोकांना आपल्या मध्ये घेऊन आलेले आहे। आजचा कार्यक्रम आजच्या प्रार्थना संभव पर्यंत सुंदर वातावरण परमेश्वर दियालाच पाहिजे। आपण एक गीत जास्ती वेळ आपण घेणार नाहीये, एक छोटस गीत गाऊन आपण देवाला धन्यवाद करूया। आनंद पूर्ण भरला, हालेलुया येशून मला वाचवले माझे पाप धुतले, आनंद पूर्ण भरला, आनंद भरला, आनंद भरला, आनंद पूर्ण भरला, हालेलुया येशून मला वाचवले माझे पाप धुतले, आनंद पूर्ण भरला, अंधकारात चालणारे पापात असणारे अंधकारात चालणारे मी सोगा नवे गीत गातो, मी सोगा नवे गीत गातो, आतापर्यंत संभाळ केला चांगला येशू, आतापर्यंत संभाळ केला चांगला येशू, आनंद भरला, आनंद भरला, आनंद पूर्ण भरला, हालेलुया येशून मला वाचवले माझे पाप धुतले, आनंद पूर्ण भरला, तुम्ही भरलो अंधकारात तुम्ही चाललो, मार्ग तुम्ही भरलो अंधकारा तुम्ही चाललो, तरी येशू सोडले नाही सत्ता येऊन वाचवले, तरी येशू सोडले नाही सत्ता येऊन वाचवले, इतना चांगला येशू माझा सत्ता झाला, इतना चांगला येशू माझा सत्ता झाला, आनंद भरला। हालेलुया,
आनंद पूर्ण भरना हालेलुया जय यीशु ने मां लाभार्थीले माझे पाद पेले आनंद पूर्ण भरला आनंद पूर्णला आनंद भरला आनंद पूर्ण भरला हालेलुया यीशु ने मां लाभार्थीले माझे पाद पेले आनंद पूर्ण भरला परमेश्वर वचन संगत है अपन परमेश्वर आराधना करता परमेश्वर गौरव करता पूर्ण मना पूर्ण जीवाने पूर्ण आत्मेने जीवन देवाल महिमा करावेलिया परमेश्वर मनुष्य आराधना करना सा परमेश्वर मला तुम्हारा बनवेल हलोलिया अपने अजुन एक छोटा सा गीत गाऊन अपन देवाला धन्यवाद तारगतो सामर्थ्यतो येशुवे युग युगहे तारगतो सामर्थ्यतो येशुवे युग युगहे हालेलुया ओ हो हो होसाना हालेलुया ओ हो हो प्रभु जावे अपन उल्लास आनंद प्रेज द लॉर्ड हालेलुया प्रभु जावे अपन उल्लास आनंद स्वर्गंज देवाला तुदीत गीत गावो स्वर्गंज देवाला तुदीच गीत गावो तारग तो सामर्थ्य तो येशुवे युग युग हे तारग तो सामर्थ्य तो येशुवे युग युग हे हा हालेलुया ओ हो होसाना हा हा हालेलुया ओ हो होसाना हालेलुया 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 चला हो अचन कड़े अपन महिमा तू दीवान भारत तो सामर्थ्य तो येशुवे युग युग हे तारग तो सामर्थ्य तो येशुवे युग युग हे हा हालेलुया ओ हो हो होसाना हा हा हालेलुया ओ हो हो Hallelujah, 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 hallelujah. Chanja anubhavaya, praise the Lord. Kiti to chandra ve, chanja anubhavaya. Kiti to chandra ve, Chaitani bandhana tuli. అమ్మాల తోడు విటోని బంధన తొలి అమ్మాల తోడు విటో తారగతో సామర్థ్యతో యేసుదే యుగ యుగరే తారగతో సామర్థ్యతో యేసుదే యుగ యుగరే ఆహా Hallelujah, oh, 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 oh
हालेलुया होशाना हालेलुया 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 अपन सर्वजन नेत्र बंद करिया आज मीटिंग साठी अपन प्रार्थना करिया तर पुढे होणारे देवाचं वचन आशीर्वादी होण्यासाठी आपण सर्वजण प्रार्थना करत असताना आ दोन बहिणी लोक आम्हाला प्रार्थना करून मदत करणार आहे. पहिले सिस्टर रेशमा प्रार्थना करून मदत करते, त्याच्यानंतर सिस्टर मोना आहे, मोना प्रार्थना करून आपल्याला मदत करणार आहे. आमेन. आपण प्रार्थना करूया. पवित्र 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 अति पवित्र सेनादेश परमेश्वर पिता प्रिय परमेश्वर आकाश आणि पृथ्वी निर्माण करतेला जिवंत पिता परमेश्वर देवा प्रिय परमेश्वर सकाळपासून सांभाळ करून देवा ही प्रार्थनेची वेळ दिलीस. आम्हा सगळ्यांना तू एकत्र आणलंस परमेश्वरा, तुझ्या सेवक दासाला तू इथपर्यंत आणलास, घेऊन आलास, म्हणून तुझ्या नावाला कोटी कोटी धन्यवाद देत आहे माझ्या देवा. इथे लहान थोर बसलेल्या प्रत्येक व्यक्तीला तू स्पर्श कर परमेश्वर पिता. प्रिय परमेश्वर प्रत्येकांच्या जीवनात कार्य कर माझ्या देवा. प्रिय परमेश्वर तुझं वचन सांगतं की ज्या ठिकाणी दोघे किंवा तिघे त्या ठिकाणी मी उपस्थित आहे. हे पवित्र आत्मा मोठ्या सामर्थ्याने ये आणि तुझं गौरव होऊ देईल परमेश्वर पिता. होणारी तुझी आराधना हरेक प्रार्थना होणारं वचन आशीर्वादित कर परमेश्वर पिता. प्रत्येकांच्या जीवनात स्पर्श कर माझ्या देवा. प्रत्येकांचं जीवन बदल जाऊ दे माझ्या देवा. तू कार्य कर परमेश्वर पिता. देवा प्रत्येकांच्या सेवकाच्या द्वारी तू बोल परमेश्वर पिता आणि तुझं गौरव होऊ देईल परमेश्वर पिता. आभार मानता ह्या प्रार्थनेबद्दल. छोटीशी प्रार्थना येणारा प्रभू येशू ख्रिस्ताच्या नावात केली नाही पित्या. आमेन. पवित्र पवित्र अति पवित्र आकाश व पृथ्वीच्या निर्माण करत्या माझ्या दयाळू कणवाळू कृपाळू परमेश्वरा, त्या सुंदर अशा वेळी प्रभू येशू ख्रिस्ता खरोखर परमेश्वर देवपा तू आम्हाला एकत्रित केलंस याबद्दल धन्यवाद देते देवपा. विशेष करून देवपा तुझे पवित्र दास परमेश्वर देवपा, तू खरोखर परमेश्वर देवपा इतक्या दुरून देवपा आमच्यासाठी इथं देवपा आणलेस परमेश्वर देवपा, याबद्दल तुझ्या नावाला धन्यवाद देते देवपा. आज विशेष करून मी त्यांच्यासाठी प्रार्थना करते परमेश्वर देवपा. आज पूर्णपणे मी त्यांना तुझ्या अधीन स्वाधीन करते परमेश्वर देवपा. ते बोलणारे हर एक वचन तू आशीर्वादित कर परमेश्वर देवपा. आणि खरोखर देवपा वचन ऐकून देवपा आमचं जीवन बदलून जाण्यासाठी तू सहाय्य कर, तू मदत कर परमेश्वर देवपा. आमचं अंतकरण उघडण्यासाठी परमेश्वर देवपा. आणि खरोखर परमेश्वर देवपा तुझी उपस्थिती इथं उतरून येण्यासाठी देवपा तू सहाय्य कर, तू मदत कर परमेश्वर देवपा. होय परमेश्वर देवपा ही छोटीशी प्रार्थना तुझा प्रिय पुत्र प्रभू येशू ख्रिस्त याच्याच गोड आणि पवित्र नावात मागते म्हणतो ऐक देवपा. आमेन. വളരെ പ്രതീക്ഷയോടെയാണ് നമ്മൾ മീറ്റിംഗിൽ കൂടി വന്നത്. എല്ലാവരും ഉത്സാഹത്തോടെ പൊതുസ്ഥലത്ത് കൂടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ശക്തമായ ഒരു മഴ പെയ്തു. ആദ്യം മഴയൊന്ന് തുടങ്ങി ഒന്ന് ശമിച്ചു, വീണ്ടും മഴയാണ്. അത് കാരണം എല്ലാവരും ഒന്ന് അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അകത്ത് വെച്ച് നടത്താൻ നോക്കുന്നു, അല്ലെങ്കിൽ വീണ്ടും മഴ കുറഞ്ഞ് പുറത്തു വെച്ച് തന്നെ ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. കർത്താവ് പ്രകൃതിയെ നിയന്ത്രിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ശാന്തമാകട്ടെ. മനോഹരമായ പാട്ടുകൾ പാടി ദൈവത്തെ ആരാധിച്ച് ജനം സന്തോഷത്തിലായിരിക്കുന്നതിൻ്റെ നടുവിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായ ഒരു മഴ പെയ്യുവാനിടയായി തീർന്നു. ചെറുതായി ചാരിത്തുടങ്ങിയ മഴ ഇച്ചിരി ശക്തമായി എങ്കിലും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു നമുക്ക് മഴ കാര്യമാക്കേണ്ട കാര്യമില്ല, ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ കയറി നിന്നാലും നമുക്ക് സംസാരിക്കാം ശുശ്രൂഷിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ശുശ്രൂഷിക്കാൻ സന്നദ്ധമായി. അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ആ മഴ മാറി അനുഗ്രഹമായ ശുശ്രൂഷയായി തീർന്നു. അതുകൊണ്ട് ആരാധന സമയത്ത് ഒരു
ബുദ്ധിമുട്ടുകൾ വന്നുവെങ്കിലും എല്ലാവരും ഉത്സാഹത്തോടെ അതിനെ മറികടന്നു പ്രതിസന്ധിയെ മറികടന്നു ഒന്നിച്ച് ആശയസൂക്ഷിയിൽ ഭാഗമാകുവാൻ എല്ലാവരും സന്നദ്ധമായി ദൈവത്തിന് മുഴുവൻ മൗത്തോ നമുക്ക് കാണാം. കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പവിത്ര പരമേശ്വരനാമത്തെ ധന്യവാദിത്തു. എന്റെ പ്രിയ സഹോദരങ്ങൾ, ക്രിസ്തുവിന്റെ സ്നേഹത്താൽ കൂടി വന്ന എന്റെ പ്രിയ സഹോദരങ്ങൾക്കും യേശുവിൽ എന്റെ വന്ദനത്തെ അറിയിക്കുന്നു. അപ്പോൾ തന്നെ ഇവിടെ ഈ മീറ്റിംഗിനെ ക്രമീകരിക്കുവാൻ മുഖാന്തരമായ പാസ്റ്റർ സതോഷ്, അതുപോലെ തന്നെ പാസ്റ്റർ രാജൻ, അവർക്കും ക്രിസ്തു യേശുവിലുള്ള എന്റെ സ്നേഹത്തെ വന്ദനത്തെയും അറിയിക്കുന്നു. മീറ്റിംഗ് അറേഞ്ച്മെന്റ് കേട്ടുള്ള പാസ്റ്റർ സന്തോഷാണ്, പാസ്റ്റർ രാജൻ തന്നെ ധന്യവാദിത്തായ. ഇങ്ങനെ ഈ നാട്ടിലേക്ക് കടന്നു വരുന്നതിന് മുൻപായിട്ട് ഈ വിവരം അറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നോടൊപ്പമായിരുന്ന എന്റെ സഹയാത്രികരായിട്ടുള്ള പാസ്റ്റർ മനുഹോദന, അച്ചി ആന്റണി, അതുപോലെ പാസ്റ്റർ ബിനോയ്, അതുപോലെ തന്നെ പാസ്റ്റർ നബി, അവർക്കും ക്രിസ്തുവിലുള്ള എന്റെ വന്ദനത്തെ ഓർപ്പിക്കുന്നു. പ്രയത്നം കരുത്തോത്താസം ഭാജപ്പുറവ് പ്രാർത്ഥന കേലോത്ത പാസ്റ്റർ മനു, പാസ്റ്റർ എബി, പാസ്റ്റർ ബിനോയ്, പാസ്റ്റർ അജി ആന്റണി സർവാനാമി പരമേശ്വരനാവാല ധന്യവാദ കരതാണ്. പ്രകൃതി അനുകൂലമല്ല, കാറ്റും മഴയും ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ ക്രിസ്തുവിന്റെ സ്നേഹത്തെ കേൾപ്പാനുള്ള ദാഹത്തെ സ്വർഗത്തിലെ ദൈവം മാനിക്കട്ടെ. പ്രകൃതി അനുകൂലനെയെ പൗസാഹ തരിസുധ പരമേശ്വര വചന ഐക്യനാസാട്ടെ തുമി ദാക്കുലല പരമേശ്വരന്റെ പ്രേമാബദൽ മീ തുമല ധന്യവാദ കരതാഹ. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു ക്രിസ്തു തുമല പ്രേം കരതാഹ. കാരണം നാം ദൈവത്തിന്റെ മനോഹര സൃഷ്ടികളാണ്. കാരണം അപ്പൻ പരമേശ്വര സൃഷ്ടിയാഹ. അപ്പോൾ സൃഷ്ടിയായ നമ്മളോട് ദൈവത്തിന് സ്നേഹമാണ്. സൃഷ്ടി അസലല പരമേശ്വര സൃഷ്ടി അസലല അപ്പളല പരമേശ്വര പ്രേം കരതാഹ. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെയും അധികമായി സ്നേഹിക്കുന്നു. പരമേശ്വര തുമാല പ്രേം കരതാഹ മണുൻ മീപൺ തുമാല ജാസ്ത പ്രേം കരതാഹ. നമ്മുടെ മുൻപിൽ സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ട് വേഗത്തിൽ നിന്നും വിശുദ്ധ ബൈബിളിൽ നിന്ന് ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോഴേ ജാസ്ത വേൾനൈ മണു മീപര ലൗകർ പരമേശ്വര വചനാകടും പരമേശ്വര വചൻ ബോൽനാറാഹ. വിശുദ്ധ ബൈബിളിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാമത്തെ അതിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. തന്റെ ഏകജാതനായി പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തപ്പോണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. Lord hallelujah parameshwar ekulta ek putran aplasatte dion yesu christu aplala prem kelalahe. ആകയാൽ അഖിലാണ്ടത്തിന്റെ ഉടയവൻ സൃഷ്ടിതാവായ കർത്താവ് ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന സകലരെയും സ്നേഹിക്കുന്നു. ദൈവം നാം ഏവരെയും വളരെ അധികം സ്നേഹിക്കുന്നു. അതിന് കാരണം ദൈവം സകലത്തെയും ചമച്ചവനാണ്. ആ സൃഷ്ടികളിൽ ഏറ്റവും ഉദാത്തമായത്, ഏറ്റവും ശ്രേഷ്ഠമായത് അവന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനോടാണ്. പരമേശ്വര സൃഷ്ടിക്കല നിർമ്മാൻ കേലല തേജാമതേ ജാസ്ത ഹല്ലേലൂയ പരമേശ്വര പ്രേം കേലല കായാഹേ ദേ പരമേശ്വരന്റെ സൃഷ്ടിയ അസലല മനുഷ്യാഹേ. സകല സൃഷ്ടികളും എന്ന് പറയുമ്പോൾ സൂര്യൻ, ചന്ദ്രൻ, പ്രകൃതിയിൽ കാണുന്ന ജീവജലാചരങ്ങൾ, പക്ഷികൾ, പുഴകൾ, തോടുകൾ, സമുദ്രങ്ങൾ, മാനവൻ കാണുന്ന മനുഷ്യ ദൃഷ്ടിയിൽ കാണുന്ന സകലതും ദൈവത്തിന്റെ സൃഷ്ടിയാണ്. സർവ സൃഷ്ടി മണ്ഡലത്തിൽ ജഗാമത അശ്ലേല ജന്തു പ്രാണി ഹല്ലേലൂയ സർവ പരമേശ്വരനെ നിർമ്മാണ കേലല വസ്തുവാണ്. ആ സൃഷ്ടികളിൽ എല്ലാം വെച്ച് ഏറ്റവും അധികം ശ്രേഷ്ഠതയുള്ള സൃഷ്ടി മനുഷ്യന്റേതാണ്. ദേവാന നിർമ്മാണ കേലല സൃഷ്ടി കേലാകാമതേ ജാസ്ത ശ്രേഷ്ഠ അസലല മനുഷ്യാഹ. കാരണം ആ മനുഷ്യ സൃഷ്ടി ദൈവത്തിന്റെ സദൃശ്യത്തിൽ, അതായത് ദൈവത്തിന്റെ രൂപത്തിൽ ദൈവം ചമച്ചതാണ് മനുഷ്യനെ. കാരണം കായാഹേ മനുഷ്യാന കസ ദേവാന നിർമ്മാണ കേലലാഹേ ദേവച്ച സ്വരൂപാനന സാദൃശ്യന മനുഷ്യന നിർമ്മാണ കേലലാഹേ. ദൈവം അതുകൊണ്ട് തന്നെ എല്ലാ സൃഷ്ടികളെക്കാളും അധികമായി മനുഷ്യനുമായുള്ള കൂട്ടായ്മ, മനുഷ്യനുമായി സംസാരിക്കുവാൻ, മനുഷ്യനുമായി ഇടപെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. മണോൻ ദേവച്ച ഇച്ഛ കായാഹേ പരമേശ്വര സ്വരൂപാന നിർമ്മാണ കേലെ മണോൻ മനുഷ്യ ബോൽനാസാട്ടെ മനുഷ്യ ബറോ സൗഭാഗ്യത ദാക്കുനാസാട്ടെ പരമേശ്വര ഇച്ഛ ആഹേ.
ദൈവത്തിനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു അപ്പനും മക്കളും എന്ന പോലുള്ള ബന്ധമാണ് ആ പരമേശ്വരാണ് മനുഷ്യ കസ റിലേഷൻഷിപ്പ് ആഹേ ഏക വടിയിലാണ് തന്റെ മുൾഗ ആസേക്ക് റിലേഷൻ ആഹേ അതുകൊണ്ട് നാം എല്ലാവരും നമുക്കൊരു പിതാവുണ്ടെന്ന് മറന്നു പോകരുത് മനുഷ്യൻ അപ്പൻ സർവജൻ വിചാർ കരാല പാജി യേശു പരമേശ്വർ മാജ വടിയിലാഹേ മാജ പിതാഹേ നമ്മുടെ അപ്പനായിരിക്കുന്ന നമ്മുടെ പിതാവായിരിക്കുന്ന ദൈവത്തെ നാം വിളിക്കുന്നതാണ് കർത്താവായ യേശു ക്രിസ്തു അപ്പോൾ പിതാവ ഹല്ലേലൂയ പരമേശ്വര ആഹേ അപ്പൻ തന്നെ കസേ ഹാക്ക് മാറതാഹേ യേശു ക്രിസ്തു മണ്ണ അപ്പൻ ഹാക്ക് മാറതാഹേ നമ്മൾ വിശുദ്ധ ബൈബിളിൽ ഇപ്പോൾ വായിച്ചത് അവൻ ഈ ഭൂമിയിലേക്ക് വന്നത് തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതിരിക്കേണ്ടതിന് അപ്പൻ പവിത്ര ശാസ്ത്രമത വചൻ കായ വാചിലാഹേ യേശുവർ വിശ്വാസ്തവനാര കോനി നാശ ഹോവുനേ മണോൺ എങ്ങനെയാണ് മനുഷ്യൻ നശിച്ചു പോകുന്നത് മനുഷ്യൻ നാശോശക്താ സൃഷ്ടിച്ച ദൈവത്തെ അറിയാതെ പോകുന്ന മനുഷ്യനാണ് നാശത്തിന്റെ വഴികളിൽ പോകുന്നത് സൃഷ്ടി നിർമ്മാൻ കേലല പരമേശ്വരനെ കോൺ നൈജാനാരാഹേ തേ ലോക നാശോനാരാഹേ അപ്പോൾ സർവ്വലോകത്തിലും കർത്താവായ യേശു ക്രിസ്തുവിനെ അറിയാതെ ചരിക്കുന്ന മനുഷ്യൻ നടക്കുന്ന മനുഷ്യൻ നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് രണ്ടാമത് കിത്തി ലോക അല്ലെ പരമേശ്വരൻ നയിച്ചാണാറ ലോകാകേ തേ ലോക നാശാമത ജാനാറാകേ ആ മനുഷ്യൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരവാൻ വേണ്ടിയാണ് ദൈവം പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് അല്ലെ മനുഷ്യ കസസാട്ടി ദേവാന ജഗാമത യേശുല പാട്ടുലാകേ ലോഹാന്ത താരണോ നാസട്ടെ മനുഷ്യ താരണോ നാസട്ടെ ജഗാമത യേശു ക്രിസ്തുല പാട്ടുലാകേ ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ അനുസരണ കേടിലൂടെ ദൈവത്തിൽ നിന്ന് അകന്നു പോയത് ഹല്ലേലൂയ ദേവാനെ നിർമ്മാൻ കേലല മനുഷ്യ പരമേശ്വരന്റെ ആജ്ഞ സോടോൺ പരമേശ്വരവരും ലാംപട്ടലാഹേ അങ്ങനെ അകന്നു പോയ മനുഷ്യൻ നാശത്തിന് യോഗ്യനായി തീർന്നു അല്ലെ പരമേശ്വരന്റെ സോടോൺ നാ ദൂർ കേലലല്ലോ ആ ലോക മനുഷ്യൻ നാശാമതപ്പെട്ടലാഹേ അതുകൊണ്ട് ബൈബിൾ ഇങ്ങനെ പറയുന്നു ഒരുവൻ പോലും നീതിമാനില്ല എല്ലാവരും പാപം ചെയ്ത് ദൈവത്തിന്റെ തേജസ്സിൽ നിന്ന് അകന്നു പോയി പവിത്ര വചൻ ഹല്ലേ പവിത്ര ബൈബിൾ മദ ആസമണ്ടലാഹേ ഹല്ലേ നീതിമാൻ കോനിനൈ സർവജൻ പാപ കരുൺ പാപിജൻ അങ്ങനെ അകന്നുപോയ മനുഷ്യനെ രക്ഷിപ്പാൻ വേണ്ടി ദൈവം കണ്ട ഏക പരിഹാര മാർഗമായിരുന്നു യേശു ക്രിസ്തുവിന്റെ കാൽവറി യാഗം എന്തുകൊണ്ടാണ് യേശു ക്രൂശിൽ മരിച്ചത് പാപികളായ മനുഷ്യന്റെ പരിണിത ഫലം മരണമാണ് നാശമാണ് അതിൽ നിന്ന് രക്ഷിപ്പാൻ ഒരുവൻ മരിക്കേണ്ടതായി ഉണ്ടായിരുന്നു പാപി ലോഹാസാട്ടി ഹല്ലേലൂയ മരണ ഹല്ലേലൂയ നിയമകലേത തേജാത്വ മുക്തകർണാസാട്ടി യേശു ക്രിസ്തു ക്രൂശുപർ വധസ്തംഭിതാലേലാഹേ നമ്മുടെ മേൽ ഉണ്ടായിരുന്ന പാപത്തിന്റെ കുറ്റത്തെ യേശു ക്രിസ്തു തന്റെ ശിരസിൽ ഏറ്റെടുത്തു അപ്ലവർ ജേക്കായ് പാപോത്ത യേശു ക്രിസ്തുവിന് ഹല്ലേലൂയ ക്രൂശുപർ കായ്ക്കലേ അപ്ല പാപ തന്റെ കാന്താവർ ഗെത്ലേലാഹേ നാം മരിക്കുന്നതിന് പകരമായി കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമാകുവാൻ നമുക്ക് പകരമായി മരിച്ചു അപ്പൻ മരണാറ സ്ഥാനാമത യേശു ക്രിസ്തു ക്രൂശുവർ ഹല്ലേലൂയ മരണത്തോൺ അപ്ല പാപം മുക്ത കേലേലാഹേ ക്രൂശിൽ മരിച്ച യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ക്രൂശ്മതേ വധസ്തംഭിതാലല മേലേല യേശു ക്രിസ്തുവർ വിശ്വാസ് കർണാറാ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും നിത്യരക്ഷയിലേക്ക് അങ്ങനെ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് കടന്നു വരുവാൻ ഇടയായി തീരും അതിനാണ് ബൈബിൾ പറയുന്നത് യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാനുള്ള അവകാശം നൽകി മണോൻ പരമേശ്വര വചനാമതമണ്ണലാകേശുലേക്കർമാരണ ബൈബിൾ പറയുന്നത് മനുഷ്യനായി ജനിച്ച ആർക്കും ദൈവത്തിന്റെ മക്കളായി തീരുവാനുള്ള ഏക വഴി എന്ന് പറയുന്നത് യേശു ക്രിസ്തു എന്ന നാമമാണ് ബൈബിൾ പറയുന്നു ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മീതെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട രക്ഷയ്ക്കുള്ള ഏക മാർഗം യേശു ക്രിസ്തു ആകുന്നു
ഏതൊരു വ്യക്തി തകർന്നിരിക്കുന്ന ഒരു വ്യക്തി പാപത്തിൻ അടിമത്തത്തിൽ കിടക്കുന്ന ഒരു വ്യക്തി യേശുവിനെ നോക്കി ഹൃദയം കൊണ്ട് എന്നെ രക്ഷിക്കണമേ എന്ന് വിളിച്ചാൽ അവനു വേണ്ടി ഇറങ്ങി വരുന്ന രക്ഷകൻ ഹല്ലേലൂയ ഹല്ലേലൂയ പരമേശ്വരനെ ആത്മാർലെ മീ പാപിയാകേ മല താർമ താർനാരാമണോ ഹല്ലേലൂയ ആത്മാർവത്തെ യേശു തുംജസാട്ടി ഉത്തരനാരാ പരമേശ്വരാഹേ യേശുക്രിസ്തു നിങ്ങളുടെയും എൻ്റെയും പാപത്തിൻ്റെ വലുപ്പത്തെ കുറവുകളെ തെറ്റുകളെ ആരാഞ്ഞു ചോദിക്കുന്നവനല്ല അല്ല യേശുക്രിസ്തു മാതാണ് തുംജ പാപ കിത്തിയാഹേ അസ വിചാരനാരാ പരമേശ്വരനേ രക്ഷിക്കണമേ യേശുവേ എന്ന് വിളിക്കുന്ന വ്യക്തിയെ രക്ഷിപ്പാൻ വേണ്ടി അവൻ ഇറങ്ങി വരും അല്ല മാജ താരനാവേമണു ആത്മാർനാരാ ലോകാന അല്ല താരൻ കർണാസാട്ടി യേശു ജഗാമദേ ഉത്തരനാരാ പരമേശ്വരാഹേ അതിന് ജാതിയില്ല മതമില്ല കളറുകളില്ല വിദ്യാഭ്യാസമില്ല ഭാഷകളില്ല ഈ മനുഷ്യനായി പിറന്ന ആർക്കും യേശുവേ എന്ന് വിളിക്കാം യേശുവിനെ ജാതി നൈ ബഗനാർ അല്ലെ ധർമ്മ നൈ ബഗനാർ അപ്പ സൗന്ദര്യ കളർ നൈ ബഗനാർ യേശു മണു ഹാത് മാർനത്ത് യേശു തുഞ്ച പാവ മുക്തി കർണാറാഹേ യേശുക്രിസ്തുവിന്റെ സ്നേഹത്തെ വർണ്ണിക്കുന്ന രണ്ട് ഉദാഹരണങ്ങൾ ബൈബിളിൽ പറയുന്നു അത് നിങ്ങളുമായി പങ്കുവെച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു പ്രാർത്ഥന ഞാൻ ഈ പറയുന്നത് ബൈബിളിൽ യേശു പറഞ്ഞ ഉദാഹരണമാണ് ബൈബിൾ ഉദാഹരണം ഒരാൾക്ക് 100 ആടുകൾ ഉണ്ടായിരുന്നു അതിൽ ഒരാട്ടിനെ കാണാതെ പോയി തന്റെ 99 ആടുകളെയും വിട്ടിട്ട് കാണാതെ പോയ ഒരാടിനെ തിരഞ്ഞ് ആ നല്ല ഇടയൻ പോയി വ്യക്തി ഇന്ന് അത് നമ്മളുമായി ബന്ധിപ്പിച്ച് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോയ യേശുവിനെ അറിയാതെ പോയ അങ്ങനെയുള്ള വ്യക്തികളെ തേടി യേശു ക്രിസ്തുവിന്റെ സ്നേഹം വന്നതാണ് ഇന്ന് ഇവിടെ നിന്ന് യേശുവിനെ പറ്റി പറയുവാൻ ഇടയാകുന്നത് കൂട്ടം തെറ്റിപ്പോയ ആടിന്റെ ജീവിതം വളരെ കഷ്ടത നിറഞ്ഞതായി തീരും അതിനെ വന്യജീവികൾ ആക്രമിക്കാം അത് മുൾപടർപ്പുകളിൽ കുടുങ്ങിപ്പോകാം അത് ഒറ്റപ്പെട്ട് ഭീതിയിലും ഭയത്തിലും തകർന്നു പോയി ജീവനാമത് ഭയാനക പരിസ്ഥിതി ദൂസര ജന്തു പ്രാണി തന്നെ മാറുണ്ടാക്കി പ്രയത്നം കർണാർ അതിന് തിരിച്ചു വരുവാൻ വഴിയറിയാതെ അത് കുഴങ്ങിപ്പോയി അലത്തെ അശ്ലത്തെ മെൻഡ്രുല പരത്തഞ്ച ജവളേനാട്ടി തന്നത്തെ ദ്രസ്തപ്പം എന്നാൽ വഴിയറിയാതെ കുഴങ്ങിപ്പോയി മുറിവുകളേറ്റ് തകർന്ന് ഭയവികുലമായ ആടിനെ തേടി ആ ഇടയൻ കടന്നു വരികയാണ് ആ തേടി വന്ന ഇടയൻ ആടിനെ കുറ്റപ്പെടുത്തുകയോ തല്ലുകയോ വഴക്ക് പറയുകയോ അല്ല അതിനെ കോരിയെടുത്ത് മാർവോട് ചേർത്തു മാലിക് അല്ല ദേഷ് ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ ആദ്യ പരമേശ്വരന്റെ വചന ഐക്കണാറോ ബഹുബൈനെ യേശുവിനെ അറിയാതെയോ യേശുവിനെ അറിഞ്ഞിട്ട് പിന്മാറിപ്പോയോ വഴി അറിയാതെ ഉഴലുന്ന നിങ്ങളുടെ ജീവിതത്തെ തേടി യേശു ഇന്ന് ഈ തെരുവിലേക്ക് വന്നത് ദൈവത്തെ അറിയാതെ പോയ നിങ്ങളുടെ ജീവിതം രോഗത്താൽ ബന്ധിക്കപ്പെട്ടായിരിക്കാം കടക്കെണിയിൽ തകർക്കപ്പെട്ടായിരിക്കാം മാനസികമായി തകർന്നിരിക്കാം ലഹരികളിൽ അടിമപ്പെട്ടു പോയായിരിക്കാം ജീവിതം വഴിപിഴച്ചു പോയായിരിക്കാം ഇതാ പരിഹാര മാർഗമുണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സ്നേഹാർദ്രമായ സന്ദേശം നിങ്ങളെ തേടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ മുറിവേറ്റ തകർന്നു
കുറഞ്ഞു പോയ വേദനപ്പെടുന്ന രോഗാവസ്ഥകൾ ജീവിതത്തിലെ ക്ലേശങ്ങൾ അതിൽ നിന്ന് അവന്റെ സ്നേഹം നിങ്ങളെ വിടുവിക്കും ആല തുംജെ ജീവനാമതെ അസ്ലല സർവ കഷ്ട സർവ സംഗട സമസ്യ ഹല്ലേലൂയ യേശുത പ്രേം തേ സമസ്യ തും തുമാര ബഹർകാണാറാഹേ നിങ്ങൾ തിരിച്ചറിയേണ്ടത് ഒന്ന് മാത്രം കർത്താവായ യേശുക്രിസ്തു എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ടാണ് ക്രൂസിൽ മരിച്ചത് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുക ഹല്ലേലൂയ ആദ്യ തുമാര കേളാല പാദ തുമി ജാണും കേളാല പാദ യേശു ക്രിസ്തു മാതാ പാപാച മുക്തി കർണാസാട്ടി മാതാ ആദാരി ബരേ കർണാസാട്ടി യേശു ക്രിസ്തു ക്രൂസ് വർ വധസ്തംബദാലലാഹേ അങ്ങനെ തകർന്ന് ഒറ്റപ്പെട്ടു പോയ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ രക്ഷകന്റെ സ്നേഹം കടന്നു വരുമ്പോൾ हाल समस्या आसलेला कष्ट आसलेला तुमच्या जीवनामध्ये हाल परमेश्वरचा प्रेम येत असताना आमने तुम्ही हृदयातिले ऐटेडकुंबो तुमच्या हृदयामध्ये तुम्ही येशूला स्वीकार करत असताना നിങ്ങളുടെ ജീവിതത്തിലെ തകർച്ചകളും ഉടച്ചിലുകളും രോഗങ്ങളും ബന്ധിക്കപ്പെട്ട അവസ്ഥകൾക്കും വിമോചനമുണ്ടാകും तुमच्या जीवनामध्ये आसले समस्या तुम्हाला बांधतंटवलेले सैतानी गाडचने ओ तो आज तुमच्या जीवनातून बाहेर जाणार आहे अरे सृष्टिदावाय दैवम मनुष्यने स्नेहिकिगियाण हाल सृष्टि करणारा परमेश्वर मनुष्य प्रेम करता है അതുകൊണ്ടാണ് ഒറ്റപ്പെട്ടു പോയ നിന്നെ നോക്കി ഇന്നി തെരുവിലേക്ക് അവന്റെ സ്നേഹം വിളിച്ചു പറയുവാൻ ഞങ്ങളെ അയച്ചത് ഹാല യേശു തുമാല പ്രേം കരതാ ഹേ മണോ ഹാല സമസ്യ അസ്ലേല ഏകതാ ജാലല തുംജ ബരോബർ പരമേശ്വര വചൻ ബോല്ലാ സാട്ടി ദേവത സേവലോവന തുംജ ബരോബർ പാട്ടുലല ഹേ നിങ്ങളെ ആരെയും മുന്നമേ ഞങ്ങൾക്ക് അറിയില്ല ആ തുമാല കോനലാവി ജാമാർ നയേ പക്ഷേ കഴിഞ്ഞ രണ്ടായിഷിയായി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഹാല തരി ദോ നട്ടോട ജാലേ തുംജ സാട്ടി പരമേശ്വര സേവലോ പ്രാർത്ഥന करता है വിശുദ്ധ ബൈബിൾ പറഞ്ഞു പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാനത്രേ ദൈവപുത്രൻ വന്നത് ആല പരമേശ്വര വചൻ മണ്ണലാക സൈത്താൻ അടച്ചിനെ ഓ തജാതുൻ ബഹർകാണാസട്ട് യേശു ജഗാമതെ ആലലാഹെ അങ്ങനെയാണെങ്കിൽ യേശു ഞങ്ങളെ ഈ പട്ടണത്തിലേക്ക് അയച്ചിരിക്കുന്നത് നിങ്ങളുടെ മുറിവുകളെ കെട്ടുവാൻ പിശാച് നിങ്ങളുടെ ജീവിതത്തിൽ അടിച്ചേൽപ്പിച്ച നുകങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിമോചനം തരുവാനാണ് ആല കസസട്ടെ പരമേശ്വര സേവകളോന തുംതെ പ്രവ ദേവാന പാട്ടുലലാഹെ ജേകായല ബന്ധൻ തുംതെ ജീവനാമതാഹെ ജേക സമസ്യ തുംതെ ജീവനാമതാഹെ തജാതുൻ ആല तुम्हाला मुक्त करण्यासाठी येशू परमेश्वरचा सेवकलोकानेत पाठवलेला आहे अदे बद्धന്മാരെ വിടുവിപ്പാൻ കുരുട്ട് കണ്ണുകളെ തുറക്കുവാൻ തകർന്ന ഉടഞ്ഞിരിക്കുന്ന വ്യക്തികൾക്ക് മുറിവ് കെട്ടുവാൻ യേശുക്രിസ്തു ഞങ്ങളെ ഈ അരികിലേക്ക് അയച്ചിരിക്കുന്നു അല്ലേലയ ദൃഷ്ടി ദാനസാട്ടി അല്ലേലയ ദുഃഖമദ അസ്ലലോഹന തേജത്തിൻ ബയർകാണാസാട്ടി യേശു ആദ് പരമേശ്വരചേ സേവകലോകനത്തെ പാട്ടുലേലാ ആഹെ ഞാൻ എൻ്റെ പ്രാണന്റെ രക്ഷകനായ യേശുവിൽ വിശ്വസിക്കുന്നതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ഇന്ന് രോഗികൾ സൗഖ്യമാകും അല്ലേ മീ മാദാ प्राणच तारण करणारा येशूला विश्वास केले करत आहे म्हणून मी विश्वास करत आहे आज कागी लोकांच्या जीवनामध्ये परमेश्वरचा ओहलेले बरे होणार आहे कागी लोकांच्या मनामध्ये परमेश्वर कार्य करणार आहे जीवित प्रारब्धങ്ങളിൽ തകർന്നുടഞ്ഞു പോയി ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി ഭർത്താവ് ഉപേക്ഷിച്ചു ജീവിതത്തിൽ ഏകയായി പോയ സഹോദരി നിന്റെ ജീവിതത്തെ വിടുവിപ്പാൻ കർത്താവായ യേശുക്രിസ്തു ആഗ്രഹിക്കുന്നു അല്ല आज പരമേശ്വരചാ ആത്മാ തുംജെ സന്ധി ബോലത आहे ഏകഹല സുസ്സ തൻജെ ജീവനാമധെ തൻജെ പതി സോടുൻ ഗേലലാഗെ आज परमेश्वर स्पर्श करता है प्राणन तुल्यम स्नेहिचा निंदे कुञ्ञ वीड विट्टु पोई अवरुडे स्नेहते मडक्के निंदे हृदयत्तिने मुरिवरिंजे कर्तावु तेरुवान आग्रहिक्कुन्नु आले तुजे तुमचा प्राण सार्ग तुम्ही प्रेम केलेला तुमचा मुळगी तुम्हाला सोडून गेलेला आहे पण आज हल्ले तुम्हाला प्रेम करणारा परमेश्वर तुमच्या जीवनामध्ये आज स्पर्श करत आहे येशू ख्रिस्त निंदे कण्णनीरुगळे तुडक्कानत्रे इन्न ई सायानम ई देशत्ते अवन्टे शब्दम केळ्पिक्कुन्नु आले आज येशू तुमचे उदाहरण तनिक्क मनुष्यनोडुल्ल स्नेहत्ते प्रदर्शिप्पिक्कुन्नु आ येशु जेका दृष्टांत सांगितलेला आहे आले ते मनुष्यापुर प्रेम दाखवत आहे यरिहोविलोकुल्ल यात्रेयिल कल्लन्मारालु अवन आक्रमिक्कपेडुन्नु ते व्यक्ति यरिहो मणु गावा जातस्ताना चोर लोकतन्न हल्लेलूया तेन्न मारुंटा मारलेला आहे आ व्यक्तिये कल्लन्मार क्रूरमाई मर्दिच्च अर्धप्राणनाक्कि अवन्टे कैयिलुल्लतेल्लाम पिडिच्चु परिच्च वस्त्रंगल पोलुम उरिंजु कळञ्ञु अवन प्राणन पोकुन्नत पोले तेरिविल ओट्टप्पेट्टु पोयि ते चोर लोकाले ते व्यक्तिले मारले तेंजे शरीरामध्ये पूर्ण जखम लागे त्यांच्या हातामध्ये का पैसे होते ते सगळे काढून घेतले आणि रस्त्यावरते असे पडून गेलेला आहे अदे आ वळी अनेक व्यक्तीगळ कडन पोई अवरुडे मतपुरोहितन्मार पोई अवरुडे आयल्वक्ककार पोई देशवासीयल अवने सुपरिचितमाय अरियावुन्नवरुमक्के आ
വഴികളിലൂടെ കടന്നുപോയി അതേ വ്യക്തിയുടെ ജീവനാവ ശരീരാമ എവിടെ ജക്കം ചാലലാകെ തേ രസ്താവർ പടലലാകെ ചാവേ തെഞ്ച ശേജാർച്ചി ലോക തെഞ്ച ഹല ചേർ മണ്ഡലിച്ച ലോക തെഞ്ച സർവ ലോക തിന്ന ഗലേ പൻ കോനി തന്ന ബഗിട്ടല നയി പക്ഷേ ആർക്കും അവനോട് അനുകമ്പയോ മനസാക്ഷിയോ തോന്നിയില്ല ആല കോനി തേ വ്യക്തിയുടെ ജവൽ നൈ ഗലലാകെ എന്നാൽ ബൈബിൾ പറയുന്നു ഒരു ശമരിയാകാരൻ ഒരു നല്ല ശമരിയാകാരൻ ആ തെരുവിലൂടെ കടന്നു വന്നു ആലപ്പൻ പരമേശ്വരന്റെ വചനമാണ് മണ്ണലാകെ ബൈബിൾ മണ്ണലാകെ ഏക ചാംഗ്ല ശമരിയ വ്യക്തി തേ വ്യക്തിയുടെ ജവൽ ആലലാകെ അതെ തകർന്ന് അർദ്ധപ്രാണനായി കിടക്കുന്ന മനുഷ്യനെ കോരിയെടുത്ത് അവനെ മുറിവുകളെ കെട്ടി അവനെ സത്രത്തിലാക്കി അവനെ ശുശ്രൂഷിച്ചു ആ ദൈവ അതെ ദൈവത്തിന്റെ ദൃഷ്ടാന്തമായി യേശുക്രിസ്തു ഈ ഉദാഹരണം പറയുന്നു ഹല്ലേലൂയ യേശുക്രിസ്തു തേ ഉദാഹരണം ഹല്ലേലൂയ ബോൾലേലകാവേ തേ വ്യക്തി ഹല്ലേതേ ശമരിയനെ വെസ്തി വ്യക്തി തെഞ്ച ജവളാലെ തേ ജക്കം ചാലലെ വ്യക്തിലെ ഊട്ടു ഊട്ടോലെ അല്ലെ തന്നെ ഹാതാത് ഗെട്ലെ ജക്ക ട്രീറ്റ്മെന്റ് പാറ്റത്തെ തേ സഗല ദിലെ തേ പരമേശ്വര അപ്പേസാട്ടി ദിലേല പ്രേം തേ വ്യക്തിതെ ദാരെ ദാക്കോലലാകെ അതെ ആ നല്ല ശമരിയക്കാരനായ യേശുക്രിസ്തു ഇന്ന് നിങ്ങളുടെ ഈ തെരുവിൽ വന്നിട്ടുണ്ട് അല്ലെ തേ ചാംഗ്ല ശമരിയനെ ആശ്രയിലെ യേശുക്രിസ്തു ആജ് ആ തുംജെ ഗല്ലിമദേ ആലലാകെ അതെ എന്റെ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ നിങ്ങളുടെ ഭവനത്തിന്റെ അരികിൽ അവൻ ഉണ്ട് ആലെ മാജാലെ ശബ്ദ ഐക്നാരാ പ്രിയാനു തുംജെ ദാരാജവോ ആജ് യേശുക്രിസ്തു ആലലാകെ നിന്റെ ജീവിത യാത്രയിൽ നീ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട വ്യക്തിയായിരിക്കാം ആ തുംജെ പ്രവാസമ തുംജെ ജീവനാമദേ ആലെ കാഗി ലോക തുമാല വിസർലഗസ് ബുസ്രംഗസ് ലഗലാസ്നാർ നിന്റെ പ്രിയപ്പെട്ടവരും ബന്ധുക്കളും സുഹൃത്തുക്കളും ദേശവും ഒക്കെ നിന്നെ അവഗണിച്ചിട്ടുണ്ടായിരിക്കാം തുംജെ ഗരാത്നി ലോക തുംജെ മിത്ര ലോക തുംജെ ജവൽച ലോക തുമാല വിസർംഗലാസ്നാർ അതെ നീ ജീവിതത്തിൽ മുറിവേറ്റതാണ് തകർന്നതാണ് എല്ലാവരാലും കൈവിടപ്പെട്ട വ്യക്തിയാണ് ആലെ തുംജെ ജീവനാമദേ ബർപൂർ സമസ്യ ആസ്നാർ തുമാല സർവജൻ സോടുന്തിലല വ്യക്തി തുമേ ആസ്നാർ പലരുടെ മുൻപിലും നീ കൈനീട്ടി രക്ഷിക്കായി എന്നെ വിടുവിക്കണമേ എന്നെ സഹായിക്കണമേ ആരും നിന്നോട് മനസ്സ് കാട്ടിയില്ല ആലെ കാഗി ലോഹാഞ്ച പുടേ ജാവൻ തുമേ ഹാത് ദാക്കോലെ മല മദദ് കരാവണ തുമേ ഹാക് മാർലെ തരിസുവ കോനി തുംജെ ജവൽ നയാലല നിന്റെ കുഞ്ഞിന്റെ രക്ഷക്കായി നിന്റെ ഭർത്താവിന്റെ രക്ഷക്കായി നിന്റെ ഭാര്യയുടെ രക്ഷക്കായി നിനക്ക് ഒരു സ്ഥലത്തിൽ നിന്നും ഒരു മനസാക്ഷിയോടെ അനുകമ്പയുടെ ഒരു കരങ്ങളും നീട്ടിയിട്ടില്ലായിരിക്കാം തുംജെ ലേക്രാ സാട്ടി തുംജെ പതി സാട്ടി തുംജെ പത്നി സാട്ടി തുമേ കാഗി ലോഹാഞ്ച പുടേ ജാവൻ ഹാത് ദാക്കോലെ തരിയ ജഗാച കോനി തുമാല മദദ് കേലെ നയി ദാരിദ്ര്യം നിന്നെ മൂടിയിട്ടുണ്ട് രോഗം നിന്നെ ബന്ധിച്ചിട്ടുണ്ട് ഒറ്റപ്പെടിയിലുകളാലും നിരാശയുടെയും ശാപത്തിന്റെയും കുഴിയിലാണ് നീ കിടക്കുന്നത് ആലേകദാചത് കാഗി നസ്ലേല പരിസ്ഥിതി തുംജെ ജീവനാമദേ ആലേലാകെ ആചാരി തുംജെ ജീവനാമദേ ആസ്ന ആശ്രി പരിസ്ഥിതി നസ്ലേല കാഗി ലോകൈത ആദാലലാഹെ അതെ എല്ലാവരാലും കൈവിടപ്പെട്ട നിന്നെ തേടി യേശു ഇന്ന് ഈ തെരുവിൽ വന്നിട്ടുണ്ട് സർവജൻ തുമല വിസ്രുൻ ഗേലലാകെ പൻ ജവൽ ഗേനാര യേശു ആജ് തുംജെ ജവൽ ആലേലാഹെ അതെ യേശു നിന്റെ ഹൃദയത്തിന്റെ മുറിവുകളെ കെട്ടുവാൻ നിന്റെ കണ്ണുനീരിനെ തുടയ്ക്കുവാൻ യേശു ഈ തെരുവിലുണ്ട് യേശു തുംജെ അസ്ത്ര പോസ്ന സാട്ടെ അല്ലെ തുംജെ ഹൃദയമെ ജക്ക ദുഃഖാകെ തേ സമസ്യ കാണ സാട്ടെ യേശു ആജ് തുംജെ ജവൽ ആലേലാഹെ നീ ജീവിതത്തിൽ ചതി ചതിക്കപ്പെട്ടതാണ് വഞ്ചനയുടെ കയ്പ് നീർ കുടിക്കുന്നതാണ് നിന്നെ എല്ലാവരും എല്ലാവരും വേദനിപ്പിച്ച് മുറിവേൽപ്പിച്ചതാണ് കർത്താവായ യേശു നിന്റെ ഹൃദയത്തെ കാണുന്നുണ്ട് അല്ലെ കാഗിലോ തുമല ഫസ്വലേ ആസ്ന കാഗിലോ തുംജെ ജീവനാമ ദുഃഖ ദിലേ ആസ്ന പണ്ണല്ലേ ആജ് യേശു തുംജെ ഹൃദയ ഭഗനാരായ പരമേശ്വരാഹെ അതെ പിശാചിന്റെ ചതിയിലാണ് നീ ഇപ്പോൾ പെട്ട് കഷ്ടപ്പെടുന്നത് അല്ലെ കാഗിലോ സൈത്താൻ ചാദിനാമദേ ആഹെ അതെ നിന്റെ ഈ കണ്ണുനീരിനെ ഇന്ന് തുടയ്ക്കുവാൻ യേശു ആഗ്രഹിക്കുന്നുണ്ട് തുംജെ അസ്ത്ര പോസ് ഈ രണ്ടുദാഹരണങ്ങളിലൂടെയും ഞാൻ വരച്ചു കാണിക്കുവാൻ ആഗ്രഹിച്ചത് യേശു ക്രിസ്തുവിന് മനുഷ്യനോടുള്ള സ്നേഹത്തെയാണ് ക്രൂശിൽ അടികളേറ്റത് മുറിവുകളേറ്റത് മുൾക്കിരീടം അണിഞ്ഞത് കുന്തം കൊണ്ട് കുത്തി വിലാപുരങ്ങൾ കീറപ്പെട്ടത് എനിക്കും നിങ്ങൾക്കും വേണ്ടിയാണ് യേശു ക്രിസ്തു വധസ്തംഭമേലാകെ കാട്ടാച്ച മുകുടത്തിന്റെ ഡോക്യാവട്ടവലാകെ തന്റെ മാംസ കാടുട്ടവലേ തുംജെ സത്യാണ് അംജെ സത്യാഹെ ദുഷ്ടരായ മനുഷ്യരാൽ ചാട്ടവാർ അടിയേറ്റ് തന്റെ മാംസം ചിതറിത്തെറിച്ച് രക്തം ധാരയായി ഒഴുകുമ്പോൾ ബൈബിൾ പറയുന്നു അവന്റെ മുറികളാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു യഹൂദ ലോക യേശുല മാർലെ തന്റെ ശരീരത്തെ മാംസത്തെ പീസ് കാടുട്ടവലേ അല തന്റെ ശരീരത്തിൽ രക്തം നികളലാകെ തവ പരമേശ്വരന്റെ വചൻ പോലെലാകെ തേ സർവ തുംജെ സത്യ സകൻ കേലലാകെ അതുകൊണ്ട് ആധികാരികതയോടെ തന്റെ ഇടത്തോടെ ഞാൻ പറയുന്നു യേശു ക്രിസ്തുവിന്റെ അടിപ്പണരാൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ട് ഏത് വ്യാധിയായിരുന്നാലും അവൻ ഇന്ന് രാത്രി ഈ സമയങ്ങളിൽ ഇവിടെ സൗഖ്യം തരും അതുപോലെ താകെ യേശു തന്റെ രക്തമേ അല തുമല ചങ്കോരാകെ
परमेश्वर तुम्हाला बरे करणार आहे तुमच्या जीवनात सर्व समस्या बाहेर काढणार आहे ഞങ്ങൾ ഈ മീറ്റിംഗ് കഴിഞ്ഞു പോകുന്നതിന് മുൻപ് ഏത് വ്യാധികളാൽ വലയുന്നവരായിരുന്നാലും നിങ്ങൾക്ക് മുൻപോട്ട് കടന്നു വരാം ഈ നിമിഷങ്ങളിൽ യേശുക്രിസ്തുവിന്റെ അടിപിടരാനുള്ള സൗഖ്യം നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്നത് അടയാളമായി ഇവിടെ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ആദാം ഈ മീറ്റിംഗ് ഹോണാ ജാനാ ഓം ജാനാ രാഗേ തേജ ആദ് തുംജെ സടമേ പ്രാർത്ഥന കരതേ സ്ഥാന തുംജെ ശരീരമേ തേ കൈ ആദാരി അസ്നാ ഓ ആദാം ഈ വിശ്വാസ കരത ആഗേ ദേവ് തുമല വിശ്വാസ ഹല്ലേലൂയ വരേ തന്നാ പരമേശ്വര യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ പറയട്ടെ സർജറിക്കായി വെച്ചിരിക്കുന്ന യൂട്രസിലെ മുഴകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കും നിന്റെ ജോയിന്റ് പെയിനുകൾ അസ്ഥി സംബന്ധമായ വിഷയങ്ങളുമേ ദൈവത്തിന്റെ സൗഖ്യം വ്യാപരിക്കുമെന്ന് യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു യേശുവിന്റെ നാമത്തിൽ ബോലതാഗേ സർജറി കർണാ സർതിന്റെ പോട്ടാമേ തേക്ക ഗാട്ടാഗേ അല്ലേ തുന്റെ ശരീരമേ തേക്ക അടച്ചിനാഗേ ആമി വിശ്വാസ കരതാഗേ ആദ് പ്രാർത്ഥന ചെയ്താറേ തുമി ബരവനാറാഗേ അതേ കാൽവരിയിൽ മുള്ളാടികളാൽ തറയ്ക്കപ്പെട്ട് തന്റെ ശിരസിൽ മുൾക്കിരീടം അണിഞ്ഞപ്പെട്ട് അവൻ ചെതറത്തെറിച്ചവനായി ക്രൂശിൽ കിടക്കുന്നത് എന്തിനായിരുന്നു നിന്റെ ശാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാനാണ് കാൽവരി ക്രൂശ് മദ ഹല്ലേ യേശു ആലേ ഡോക്കവർ ഹല്ലേ കട്ടത മുഗുട തയ്യാർ കര കസ്സസടി ജീവന്തിലാഗ തുന്റെ ശാപത്തും തുമല മുക്ത കർണാസാട്ടി യേശു വധസ്തംഭാവർ ജീവന്തിലാഗ നിന്റെ തലമുറയെ ലഹരി കടിമയാക്കി നിന്റെ ഭർത്താവിനെ ലഹരി കടിമയാക്കി നിന്റെ കുടുംബത്തിനെ നീ സ്നേഹിക്കുന്ന വാത്സല്യമുള്ളവരെ ലഹരികളിൽ അടിമയാക്കി കൊണ്ടുപോയത് പിന്തുടർന്ന ശാപങ്ങളും പിശാചിന്റെ തന്ത്രവും ആലേ തുന്റെ പരിവാരമേ തുന്റെ ലേക്ക് തുന്റെ പതിഹല ചേക്ക വ്യസന കരതാഗ വ്യസന കര സൈത്താൻ തന്റെ അധീനമായി ഠെവലാഗ जीवन सार्क प्रेम के जीवन गेले परमेश्वर मधुर जीवन ആഗ്രഹിച്ചതാണ് നീ ഇന്ന് ജീവനോടിരിക്കുന്നത് യേശു നിന്നെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് കാഗിലോ ആർത്തി കണ
जीवन में नाश करना रहे आत्महत्य करना साथी विचार के लिए काजी लोग आज हम तो परमेश्वर के वचन ही कहता है अबे प्रिय सगोदर नी मरी केंडा निरक बगरमा यीशु मरी चुके हैं अबे प्रिय बंधु मरु तुम्हें मरु न को तुम तो साथी यीशु मरण पाए ना है नी नी बाला ने मचेंडा यीशु निरक बैंडी जीवित की मुंडा अबे तुम्हें मरु न को तुम्हें आत्महत्य करो न का यीशु तुम तो साथी जीवन दा है आगे लिन रात्रि यीशु के सुरु डोला वेरी रक्षकाई निरक मुंबा डोड़ी बेरा
പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഇത്രത്തോളം സന്തോഷത്തോടെ നിങ്ങൾ ഈ മീറ്റിംഗ് പങ്കെടുത്തല്ലോ, കണ്ടല്ലോ. കർത്താവിൻ്റെ വലിയ കൃപകളാൽ നിങ്ങളും നിങ്ങളുടെ തലമുറകളും അനുഗ്രഹമായി തീരട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം അവിടുത്തെ ജനതയെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ ഹൃദയപൂർവ്വം നിങ്ങളോട് ഓർപ്പിക്കുകയാണ്. ഈ മീറ്റിംഗ് നമ്മുടെ സന്തോഷ് പാസ്റ്ററിൻ്റെ ഒരു സഭയുമായി ബന്ധപ്പെട്ട ഒരു കൂടിവരവിലാണ് ഇത് നടന്നത്. അതവിടെ ഒരു വലിയ ഉണർവിന്, അനുഗ്രഹത്തിന് കാരണമായി തീർന്നു. ആ സഭയിൽ അനേകരെ പുതുതായി കടന്നു വരുവാനിടയായി തീർന്നു. അവിടെ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ കാണുവാനിടയായി തീർന്നു. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ സൂചിപ്പിച്ചായിരുന്നു, അവിടെ ട്യൂമർ സൗഖ്യമായി. ഒരു സഹോദരിയുടെ യൂട്രസിലുണ്ടായിരുന്ന മുഴ യേശു സൗഖ്യമാക്കി. അതുപോലെ മാനസികമായ രോഗത്താൽ തകർന്ന ചില വ്യക്തികൾ വിടുവിക്കപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. അതുകൂടാതെ കുടുംബം തകർന്ന ഡിവോഴ്സിനായിട്ട് കൊടുത്ത രണ്ട് പേരും യാദർശികമായി പരസ്പരം അറിയാതെ അവിടെ കടന്നു വന്നു. അവർ ഒന്നു ചേരുവാൻ ഇടയായി തീർന്നു ആ മീറ്റിങ്ങിൽ. അതൊരു വലിയ അനുഗ്രഹമായിരുന്നു, സന്തോഷ നിമിഷങ്ങളായിരുന്നു അത്. കേസുകൾ പിൻവലിക്കാൻ അവർ സന്നദ്ധമായി. അവർ രണ്ടുപേരും ഒന്നു ചേർന്ന സന്തോഷത്തോടെ ക്രിസ്തുവിനെ സ്വീകരിച്ചു, സന്തോഷത്തോടെ മടങ്ങുവാനിടയായി തീർന്നു. അങ്ങനെ വലിയ ദൈവപ്രവൃത്തികളെ കാണുവാൻ കഴിഞ്ഞ ഒരു അനുഗ്രഹ മീറ്റിംഗ് ആയിരുന്നു. അവരെല്ലാം വലിയ പരിമിതികൾക്കുള്ളിൽ ദുഃഖവും ദാരിദ്ര്യവും അതുപോലെ താമസ സൗകര്യങ്ങളൊക്കെ വളരെ പരിമിതമായ താമസ സൗകര്യങ്ങളൊക്കെയാണ്. പക്ഷേ അവരെല്ലാവരും കർത്താവിനോടുള്ള സ്നേഹത്തെ സ്വീകരിക്കാൻ വളരെ ഉത്സാഹത്തോടെയും സന്തോഷത്തോടെയുമാണ് അവിടെ കടന്നു വന്നത്. അവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത പ്രവൃത്തികൾ സ്തോത്രം നാളുകളിൽ ആ ദേശത്തൊരു വലിയ ഉണർവിന് കാരണമായി തീരുമെന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. അവിടുത്തെ തലമുറകൾ ക്രിസ്തുയേശുവിൽ അനുഗ്രഹിക്കപ്പെട്ടൊരു തലമുറയായി വളരുവാനിടയായി തീരും. നാം ഏവരും ഓർക്കുമ്പോൾ, ഇന്ന് ഈ വീഡിയോ കണ്ട പ്രിയ സഹോദരങ്ങളൊക്കെ ഓർക്കുമ്പോൾ, മുംബൈയിലെ തെരുവുകളിൽ അതുപോലെ തന്നെ ഈ പറഞ്ഞ ഗലികളിലും ഇങ്ങനെയുള്ള അവസ്ഥകളിൽ താമസിക്കുന്ന പ്രിയപ്പെട്ടവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കണം. ചെറിയ ഒരു മുറിയൊക്കെയാണ്, ഒരു ലയങ്ങൾ പോലെ കെട്ടിയ നീണ്ട വീടുകളാണ്. അതിൻ്റെ ഉള്ളിൽ നാലും അഞ്ചും ആറും പേരൊക്കെ കഴിയുന്ന ചെറിയ ചെറിയ ഒരു മുറിക്കുള്ളിൽ കഴിയുന്ന ഒരു ചെറിയ കുടുംബങ്ങളായി കഴിഞ്ഞു പോകുന്നവരാണ്. ദുരിതങ്ങളുടെ വലിയൊരു ഭാണ്ഡം അവർക്കുണ്ട്. പക്ഷേ ആ ദുരിതങ്ങളുടെയും ആ സങ്കടക്കടലുകളുടെയൊക്കെ നടുവിൽ, ആ ദാരിദ്ര്യത്തിൻ്റെയും പ്രതിസന്ധികളുടെയൊക്കെ നടുവിൽ അവർ സന്തോഷത്തോടെ കർത്താവിനെ ആരാധിക്കാൻ കൂടി വരുന്നു. ആ ദൈവജനത്തെ കർത്താവ് അനുഗ്രഹിക്കണം. അവർ സ്ഥിതികൾക്ക് ഭേദം വരുത്തുമാറാകണം. നമുക്കതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ദൈവപ്രവൃത്തിയാൽ മാനസിക രോഗികൾ അതുപോലെ തന്നെ ഭൂതബന്ധനങ്ങളൊക്കെ അഴിയുവാൻ കർത്താവ് ഇടയാക്കി. അതൊരു വലിയ സന്തോഷകരമായ അനുഭവങ്ങളായിരുന്നു അത്. ആ സഭയെ പ്രത്യേകിച്ച് സന്തോഷ് പാസ്റ്ററെയും കുടുംബത്തെയും ഓർത്ത് പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും അദ്ദേഹത്തിൻ്റെ സഹോദരിയും, അവർ ഈ നാട്ടിൽ നിന്ന് അന്യദേശത്ത് ഭാഷയൊന്നും അറിയാതെ അവിടെ ചെന്നാണ്. ചെന്ന് അവിടുത്തെ മറാഠി പഠിച്ചു, അവിടുത്തെ ആൾക്കാരുടെയിൽ ശുശ്രൂഷിച്ചു. അങ്ങനെ അവരെ ആത്മാക്കളെ നേടി. ആരും നേരത്തെ സുവിശേഷം അറിഞ്ഞിരുന്നവരല്ല. ഇവർ പോയി സുവിശേഷം പറഞ്ഞ് ആത്മാക്കളെ നേടി ആ ദേശത്ത് പ്രവർത്തിക്കുകയാണ്. അങ്ങനെ ദൈവത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ദൈവവൃത്തിന്മാരെയൊക്കെ നമ്മൾ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഞാൻ പ്രത്യേകം ഓർപ്പിക്കുകയാണ്, ഇവിടെയൊക്കെ വളരെ അരാജകത്വം നിറഞ്ഞ സ്ഥലങ്ങളാണ് എന്ന് പറഞ്ഞാൽ. ദൈവദാസന്മാരായതുകൊണ്ട് അവർക്കൊരു ബഹുമാനം അവിടെ കിട്ടുന്നതുള്ളൂ. അല്ലാതെ വലിയ ആരും കടന്നു ചെല്ലാനായിട്ട് എങ്ങനെ പറയുന്നത്, പേടിക്കുന്ന അല്ലെങ്കിൽ താല്പര്യപ്പെടാത്ത അങ്ങനെയുള്ള ഏരിയകളാണ്. അവിടുത്തെ ആൾക്കാരെന്നൊക്കെ പറയുന്നത് ഏത് നിലത്തിലും പ്രകോപിതരാകുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. ലഹരികൾക്ക് അടിമയായ ആൾക്കാർ, മറ്റു പല ഗുണ്ടാ സംഘങ്ങളിൽപ്പെട്ട ആൾക്കാർ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സമൂഹത്തിൻ്റെ നടുവിലാണ് ഈ യേശു ക്രിസ്തുവിൻ്റെ സദ്വർത്തമാനവുമായി നിന്ന് മനുഷ്യരെ രൂപാന്തരപ്പെടുത്തി, മാനസാന്തരപ്പെടുത്തി ക്രിസ്തുവിലേക്ക് നയിക്കുന്നത്. വലിയ പ്രതിഫലം അവർക്കും ഓരോ തലമുറകൾക്കൊക്കെ ഉണ്ടാകട്ടെ. അവിടെ ചെന്ന് അങ്ങനെ ഒരു ശുശ്രൂഷയുടെ ഭാഗമാകുവാൻ ദൈവം ഞങ്ങൾക്കും ഭാഗ്യം നൽകി. യാദർശികമായി തുറന്നു വന്നതാണ് എങ്കിലും ഞാൻ ദൈവത്തിന് മഹത്വം കരയേറ്റുകയാണ് അങ്ങനെ ചെന്ന്. അതുകൊണ്ട് ഞങ്ങളുടെ ശുശ്രൂഷയിൽ, ഞങ്ങളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾക്ക്, ചിന്തകൾക്ക് ഒക്കെ മാറ്റം വരുവാനിടയായി തീർന്നു. അവിടുത്തെ ജനത്തിൻ്റെ അവസ്ഥകൾ, അവരുടെ ആഹാര രീതി, അവരുടെ കിടപ്പാടങ്ങൾ, അവരെ അന്തി ഉറങ്ങുന്നതൊക്കെ ആ സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ, അവരുടെ ഭവനത്തിൻ്റെ അന്തരീക്ഷമൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ എത്രയോ ഭാഗ്യമുള്ളൂ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ, നമുക്ക് നല്ലൊരു ഭവനമില്ലേ നമുക്ക് തലചായിക്കാൻ, നമുക്ക് മൂന്ന് നേരം നല്ല ആഹാരം കഴിക്കാൻ കിട്ടുന്നില്ലേ? അവരൊക്കെ ഒരു ചപ്പാത്തിയിലും ഏതെങ്കിലും ഒരു ചെറിയ ബാജിയിലുമൊക്കെ, ഒരു ചെറിയ കറിയിലുമൊക്കെ അവരുടെ മൂന്ന് നേരം ജീവിതത്തെ കൂട്ടിമുട്ടിക്കുകയും പകൽ മുഴുവൻ അധ്വാനിക്കുകയും പരിമിതമായ ശമ്പളങ്ങൾ, തുച്ഛമായ വേതനങ്ങളൊക്കെ ഉള്ളൂ, അതിലും അവർ സംതൃപ്തരാണ്. സ്തോത്രം. അങ്ങനെയുള്ള ആ ജനത്തെ
കർത്താവിൻ്റെ സ്നേഹവും കർത്താവിൻ്റെ വെളിപ്പാടും കിട്ടുമ്പോൾ അവർ സ്ഥിതിഗതികൾക്ക് മാറ്റം വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ അന്ധകാരം ബാധിച്ച രാജ്യങ്ങളിലും ദേശങ്ങളിലുമൊക്കെ പട്ടണങ്ങളിലുമൊക്കെ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം ചെന്നപ്പോൾ അവിടുത്തെ ജനത സമ്പന്നമായി തീർന്നു, ജ്ഞാനമുള്ളവരായിത്തീർന്നു, വിദ്യാഭ്യാസമുള്ളവരായിത്തീർന്നു, സംസ്കാരമുള്ളവരായിത്തീർന്നു. അവർ ദുഷിച്ച വഴികളെ വിട്ടൊഴിയുവാനിടയായിത്തീർന്നു. അതുകൊണ്ട് ഈ തെരുക്കോണിലൊക്കെ ഈ ശബ്ദം മുഴങ്ങുമ്പോൾ ദൈവത്തിൻ്റെ വലിയ മഹത്വം അവിടെ കാണുവാനായിട്ട് ഇടയാകും. ആ ജനതയെ അനുഗ്രഹിക്കപ്പെടുവാനിടയായിത്തീരുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. മണിക്കൂറുകളോളം ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞ് എല്ലാവരും പിന്നെയും പിന്നെയും വന്നു. അങ്ങ് അകലെ മാറി നിന്നവരൊക്കെ കടന്നു വരുവാനിടയായിത്തീർന്നു. അവരൊക്കെ വന്ന് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ചു. എല്ലാവരും ഓരോരോ കാര്യങ്ങളാൽ തകർന്നുടയപ്പെട്ടവരാണ്. സ്വതം ഞാൻ അവരുടെയൊക്കെ അവസ്ഥകൾ കേൾക്കുമ്പോൾ മനസ്സിൽ വലിയ വേദന തോന്നി. നമ്മളെത്രയോ ഭാഗ്യമുള്ളവരാണ്. ദൈവം നമ്മളെ എത്രയോ അതിശയകരമായാണ് നമ്മളെ പരിപാലിക്കുന്നത്. സ്വതം അവരുടെയൊക്കെ ആ സ്ഥിതികൾ കാണുമ്പോൾ അങ്ങ് ഹൃദയം ഉടഞ്ഞു പോവുകയാണ്, വേദനപ്പെട്ടു പോവുകയാണ്. ഞാനെൻ്റെ ഹൃദയത്തിൻ്റെ അകത്തു നിന്ന് മണിക്കൂറുകൾ അവർക്ക് വേണ്ടി നിൽക്കുവാനും പ്രാർത്ഥിക്കുവാനും കേൾക്കുവാനും ഒക്കെ സമയം വേർതിരിച്ചു. അവിടെ നിന്ന് പോരുമ്പോൾ എനിക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഒരു കുഞ്ഞുപോലും നഷ്ടപ്പെട്ടു പോകരുത്. അവിടെ ആ സത്വർത്തമാനം കേട്ടവർ, യേശുവിൻ്റെ സ്നേഹം കേട്ടവർ, അവർ നിത്യജീവൻ്റെ അവകാശികളായി, നിത്യതയുടെ ഉപകരണങ്ങളാക്കി അവർ സ്വർഗരാജ്യത്തിൽ അവരവകാശികളായി തീരണം. നമ്മളോടുകൂടി അവരും സ്വർഗത്തിൽ കാണണം എന്നുള്ളൊരു വലിയ വാഞ്ചയായിരുന്നു. സ്തോത്രം. പ്രിയമുള്ളവരെ, പ്രത്യേകം ഞാൻ നിങ്ങളെ ഓർപ്പിക്കുവാണ്, നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇതുപോലെ നമ്മളറിയാത്ത എത്രയെത്രയോ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവരുടെയൊക്കെ വിടുതലിനായി പ്രാർത്ഥിക്കണം. ആ ദേശമൊക്കെ വലിയ അന്ധകാരത്തിലാണ് കിടക്കുന്നത്, വലിയ അന്ധകാരത്തിലാണ്. നമുക്കറിയാം ആ ദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ചെന്ന് ആ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ കണ്ടല്ലോ, മഴയായി. അവിടെ ആൾക്കാർക്ക് കൂടി വന്നവരൊക്കെ പിന്നെ ചിതറിപ്പോയി. പിന്നെ ആ മഴ അവിടെ ഒന്ന് തോർന്നു. വീണ്ടും ആൾക്കാരൊക്കെ കടന്നു വന്നു. അങ്ങനെ ആ മീറ്റിംഗ് നടന്നു. പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ അവിടെയൊക്കെ ഒരു ഇങ്ങനെയൊക്കെയുള്ളൊരു കൂട്ടായ്മകളൊക്കെ പബ്ലിക്കായിട്ടൊക്കെ നടക്കാറില്ല. ചുരുക്കം, പരിമിതമായിട്ട് ഇവരെപ്പോലുള്ള നാട്ടിൽ നിന്ന് പോയ ദേവദാസന്മാരൊക്കെ അവിടെ ഇങ്ങനെ അധ്വാനിക്കുന്നത്. അപ്പോൾ നമ്മളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഇവരുമൊക്കെ നമ്മുടെ സഹോദരങ്ങളാണ് കേട്ടോ. കർത്താവ് ഇവരെയൊക്കെ എങ്ങനെ പറയുന്നത്, നമ്മുടെ മുമ്പിൽ ഇവരെ എത്തിക്കുന്നത് കർത്താവരെ സ്നേഹിക്കുന്നതുകൊണ്ടാണല്ലോ. അതുകൊണ്ട് അവർക്ക് വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ളൊരു വലിയ ബാധ്യതയുണ്ട്. പ്രത്യേകം നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഈ ശുശ്രൂഷ കാണുവാനും കൂടി നിൽക്കുവാനും ഒക്കെ കർത്താവ് നിങ്ങളെ ഉപയോഗിച്ചല്ലോ. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് സന്തോഷമായെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സോഷ്യൽ മീഡിയയിലോ വാട്സപ്പിലോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയും ഒന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണമെന്ന് ഞാൻ ഹൃദയപൂർവ്വം ഓർപ്പിക്കുവാണ്. സ്വതന്ത്രം അടുത്തുള്ള ഞങ്ങളുടെ യാത്രകൾക്ക് വേണ്ടിയും പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കണം. അടുത്ത ആന്ധ്രയിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ മാസത്തിൻ്റെ മറ്റ് ആഴ്ചകളിൽ നമ്മുടെ കേരളത്തിലെ പല ജില്ലകളിലേക്കും പോകാൻ ആഗ്രഹിക്കുന്നു. മഴയുടെ പ്രതിസന്ധിയൊക്കെ ഉണ്ട്, പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് പോകണം, ചെയ്യണം. സമയം അധികമില്ലല്ലോ. കർത്താവിൻ്റെ വരവ് സമാഗതമാകുന്നല്ലോ. നമുക്കതിന് മുൻപ് വേല തികയ്ക്കേണ്ടതായിട്ടുണ്ടല്ലോ. വയൽ വിളഞ്ഞു കിടക്കുന്നു. വേലക്കാരോ ചുരുക്കമെന്നല്ലേ പറയുന്നത്. നമുക്ക് ഓടാം, അധ്വാനിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു. ഇവിടുത്തെ മീറ്റിംഗ് വളരെ അനുഗ്രഹപ്രദമായിരുന്നു. മീറ്റിങ്ങിന് ശേഷം ഒരുപാട് പേർക്ക് പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. രോഗികൾ സൗഖ്യമാകുവാനിടയായി തീർന്നു. അവിടെ ഒരു ട്യൂമർ ഉണ്ടായിരുന്ന ഒരു സഹോദരി ദൈവം അത്ഭുതകരമായ സൗഖ്യം നൽകുവാനിടയായി തീർന്നു. അതതിൻ്റെ തൊട്ടടുത്തുള്ള ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഭവനത്തിലുള്ള ഒരു സഹോദരിയാണ്. അതിനുശേഷമുള്ള അടുത്ത ദിവസത്തെ ആരാധനയിൽ അവരെല്ലാം കൂടി വരികയും വലിയ സന്തോഷം അവിടെ പങ്കുവയ്ക്കുവാനും ഒക്കെ ഇടയായിത്തീർന്നു. ആ മീറ്റിങ്ങിൽ അനേക ബന്ധനങ്ങൾ അഴിയുവാനിടയായി തീർന്നു. വളരെ ഉണർവ് നൽകിയ ഒരു മീറ്റിംഗ് ആയിരുന്നു. ആ ദേശത്ത് പിറ്റേ ദിവസമൊക്കെ ആൾക്കാർ വളരെയധികം സഭയിൽ കൂടി വന്നു. പുതുതായി ആൾക്കാർ കടന്നു വരുവാനിടയായി തീർന്നു. ആ മീറ്റിങ്ങിൽ ചിലർ യേശുവിനെ രക്ഷിതാവായി സ്വീകരിപ്പാനിടയായി തീർന്നു. അങ്ങനെ വളരെ ഞങ്ങൾക്ക് വളരെ ഉത്സാഹവും സന്തോഷവും ക്രിസ്തുവിൽ നൽകിയ ഒരു മീറ്റിംഗ് ആയിരുന്നു ഈ മീറ്റിംഗ്. ഇത് ഈ മീറ്റിംഗ് ട്രാൻസ്ലേറ്റ് ചെയ്തത് രാജൻ പാസ്റ്ററാണ്, പ്രിയപ്പെട്ട രാജൻ പാസ്റ്ററാണ്. എന്തുകൊണ്ടും ആ മീറ്റിംഗ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുത്തൻ അനുഭവമായിരുന്നു. നിങ്ങൾക്ക് ഏവർക്കും ഈ ശുശ്രൂഷയിൽ സന്തോഷമായി എങ്കിൽ നിങ്ങൾ അത് ഷെയർ ചെയ്യണമെന്നും കമൻറ്റ് ചെയ്യണമെന്നും ഒക്കെ ഞാൻ ഹൃദയപൂർവ്വം നിങ്ങളെ ഓർപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനൽ വണ്ണിൻ്റെ ഈ മിഷൻ യാത്രകളും ഈ മീറ്റിങ്ങുകളും ഒക്കെ
നിങ്ങളൊരു കൈത്താങ്ങാകണം. ശുശ്രൂഷ, നിങ്ങൾ അവിടെ കടന്നു വന്ന് ശുശ്രൂഷിച്ചില്ലെങ്കിൽ കൂടി നിങ്ങൾ സുവിശേഷത്തിന്റെ ഭാഗമായി നിങ്ങളും ഞങ്ങളോടൊപ്പം ഈ ശുശ്രൂഷയ്ക്ക് കൈത്താങ്ങാകണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അവിടെ എത്തുവാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരിടത്ത് പോയി ഇതുപോലെ ചെയ്യുവാൻ കഴിയുന്നില്ല. നിങ്ങൾ ഭവനത്തിനുള്ളിലായിരിക്കാം, നിങ്ങൾക്ക് തിരക്കുകളുണ്ടായിരിക്കാം, ചില കമ്മിറ്റ്മെന്റുകളിലായിരിക്കാം നിങ്ങൾ. പക്ഷെ നിങ്ങളും സുവിശേഷത്തിന്റെ ഭാഗമാകുകയാണ്. ഈ മീറ്റിങ്ങുകൾ കാണുമ്പോൾ, ഇതൊന്ന് ഷെയർ ചെയ്യുമ്പോൾ, ഇത് മറ്റൊരാളിലേക്ക് പങ്കുവയ്ക്കപ്പെടുമ്പോഴൊക്കെ നിങ്ങളും യേശു ക്രിസ്തുവിന്റെ മഹത്വമേറിയ നാമത്തെ ഉയർത്തുവാൻ ദൈവരാജ്യത്തിന്റെ ഭാഗമായി സുവിശേഷ വേലയുടെ ഭാഗമായി തീരുക. പൈസ കൊണ്ട് മാത്രമോ അല്ലെങ്കിൽ ശാരീരിക അധ്വാനം കൊണ്ട് മാത്രമോ അല്ല, ഇതുപോലെ നമുക്ക് നൽകിയിരിക്കുന്ന ഈ നല്ല ടെക്നോളജികൾ ഉപയോഗിച്ച് ദൈവനാമ മഹത്വത്തിനായി നാം അത് ചെയ്യുന്നത് സുവിശേഷ വേലയുടെ ഒരു ഭാഗമാകുവാൻ നമുക്കും സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്നോടൊപ്പം പ്രാർത്ഥനയിലും അതുപോലെ തന്നെ സുവിശേഷീകരണത്തിന്റെ സപ്പോർട്ടീവായും ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും സ്വർഗം നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും മാനിക്കും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ഹൃദയം തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനകൾ ഞങ്ങൾക്ക് വളരെ അനുഗ്രഹവും ഉത്സാഹവും പ്രോത്സാഹനജനകവുമായി തീർന്നിട്ടുണ്ട്. പലരും വിളിക്കുകയും പലരും പ്രോത്സാഹന വാക്കുകൾ പറയുകയും സന്തോഷം പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യും. ചിലർ ആ വീഡിയോയുടെ ഇടയിൽ ഒരു കമന്റ് ഒക്കെ ഇടുമ്പോൾ അതൊക്കെ മനസ്സിന് ഭയങ്കര ഒരു ആനന്ദവും സന്തോഷവും നൽകുകയാണ്. ക്രിസ്തുവിൽ എൻ്റെ സഹോദരങ്ങൾ എന്നോട് കൂടെ ഉണ്ടെന്നുള്ള ഒരു ആത്മബലം തരികയാണ്. അതുകൊണ്ട് നിങ്ങളൊരു ലൈക്ക് ചെയ്യുകയും ഒരു ഷെയർ ചെയ്യുകയും ഒരു കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് വളരെ സന്തോഷം തരുന്ന ഒരു അനുഭവമാണ്. നിങ്ങളിൽ നിന്നും വലിയവ കർത്താവ് പ്രതീക്ഷിക്കുന്നു. കർത്താവിന് വേണ്ടി നിങ്ങളെ അധികമായി ഉപയോഗിക്കാനും കർത്താവ് ഇടയാക്കുക തന്നെ ചെയ്യും. സ്വർഗത്തിലെ ദൈവം സകല കൃപാവരങ്ങളാലും ആത്മീക അനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറയ്ക്കട്ടെ. ഭൗതിക ആത്മീക മണ്ഡലങ്ങളിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്നെ കാണുന്ന, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ മീറ്റിംഗ് കണ്ട സകല വ്യക്തികളെയും ഞാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുക. നിങ്ങളൊരു അനുഗ്രഹമാവും. നിങ്ങളുടെ കണ്ണുനീരുകൾ തോരും. നിങ്ങളുടെ പ്രതിസന്ധികളെ നിങ്ങൾ മറികടക്കും. ക്രിസ്തു യേശുവിൽ നിങ്ങൾ ജയാളികളായിത്തീരും. വീണ്ടും അടുത്തൊരു ശുശ്രൂഷയുടെ വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് സായാഹ്നം കാണാം. ഗോഡ് ബ്ലെസ് യു, ലവ് യു ഡിയർ ഓൾ. നിങ്ങളുടെ പ്രിയപ്പെട്ട മനോജ് മാത്യു.